ദേശീയ അന്തർദേശീയ പ്രാധാന്യമുള്ള സ്ഥാപനങ്ങൾ, പ്രസ്ഥാനങ്ങൾ, സംരംഭങ്ങൾ ഇവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മാസ്റ്റർ ലെജൻസിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. തൃശൂർ ജില്ലയിലെ പെരുമ്പിലാവ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹൈഡ്രോടെക് കോളേജ് ഡിപ്ലോമ ഇൻ ഹെവി ഹൈഡ്രോളിക് എക്യുപ്മെന്റ് ഓപ്പറേറ്റർ ആൻഡ് മെയിൻ്റനൻസ് എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. JCB, ക്രെയിൻ, ഫോർക്ക്ലിഫ്റ്റ് എന്നിവയുടെ ഓപ്പറേറ്റിംഗും മെയിൻ്റനൻസും പഠിപ്പിച്ച് ഗൾഫ് എംബസി അറ്റസ്റ്റേഷൻ ചെയ്യാവുന്ന സർട്ടിഫിക്കറ്റും സൗജന്യമായി ഡ്രൈവിംഗ് ലൈസൻസും നേടിക്കൊടുക്കുന്നു. ഇതാണ് ഹൈഡ്രോടെക് ഓഫർ ചെയ്യുന്ന കോഴ്സിന്റെ പ്രത്യേകത. ഏത് കോഴ്സാണ് എടുത്തേക്കുന്നത്? ഞാൻ ഇവിടെ ഹൈഡ്രോളിക് മെക്കാനിക്കിൻ്റെ 1 ഇയർ ഡിപ്ലോമ കോഴ്സാണ് ചെയ്യുന്നത്. ഇവിടെ ഓപ്പറേറ്റിങ്ങും മെക്കാനിക്കലായിട്ടും നല്ല ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഹൈഡ്രോടെക് എന്നെ ചൂസ് ചെയ്തത് ഈ കോഴ്സിന് വേണ്ടിയിട്ട്? എൻ്റെ കസിനാണ് ഈ കോഴ്സ് ജോയിൻ ചെയ്യാൻ വേണ്ടി എനിക്ക് സജസ്റ്റ് ചെയ്തത്. ആൾ ഇവിടെ പഠിച്ചോടുന്നത്, ആൾക്ക് ഇവിടുന്ന് പ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ആൾ വിദേശത്ത് വെൽ സെറ്റിൽഡാണ്. ഇപ്പോൾ ഈ ഹൈഡ്രോളിക് മെക്കാനിക്കായിട്ട് വർക്ക് ചെയ്യണം. ഹൈഡ്രോളിക്സിൻ്റെ വർക്ക്സൊക്കെ ഇവിടെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ മെഷീനറി ഞങ്ങളാണ് ഡിസ്മാൻഡിൽ ചെയ്തതും അസംബിൾ ചെയ്തതൊക്കെ ഞങ്ങൾ തന്നെയാണ്. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, ഹൈഡ്രോളിക്സ്, സേഫ്റ്റി അവയർനെസ്, ന്യൂ ജനറേഷൻ വെഹിക്കിൾ ടെക്നോളജി, ബേസിക് വർക്ക്ഷോപ്പ് ഓപ്പറേഷൻ, ആർക്ക് ആൻഡ് ടിക് വെൽഡിംഗ് തുടങ്ങി അനുബന്ധമായ എല്ലാ മേഖലകളും കോഴ്സിനോടൊപ്പം വിശദമായി പഠിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഇന്റർവ്യൂ നേരിടുമ്പോഴുള്ള മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, ഹൗ ടു അറ്റൻഡ് ആൻ ഇന്റർവ്യൂ, സ്പോക്കൺ ഇംഗ്ലീഷ് എന്നീ ക്ലാസുകളും വിദ്യാർത്ഥികൾക്കായി നൽകുന്നുണ്ട്. SSLC, +2, ഡിപ്ലോമ, ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഏറെ തൊഴിൽ സാധ്യതകളുള്ള ഈ കോഴ്സിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. മെക്കാനിക്കൽ സംബന്ധമായ എല്ലാ കാര്യങ്ങളും തികച്ചും പരിചയസമ്പന്നതയുള്ള അധ്യാപകരാണ് വിശദമായി പഠിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഏതു വിഷയവും അനായാസം കൈകാര്യം ചെയ്യുവാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്നു എന്നതും ഈ വിദ്യാഭ്യാസ സംരംഭത്തിന്റെ പ്രത്യേകതയാണ്. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് ജിതിൻ. ഞാൻ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി സ്വദേശിയാണ്. 2016 ഹൈഡ്രോടെക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തത്. ഞാൻ ഇന്ന് റിയാദിൽ ലുലു ലോജിസ്റ്റിക്കിൽ ഫോർക്ലിഫ്റ്റ് ഓപ്പറേറ്ററായിട്ട് വർക്ക് ചെയ്തു വരുന്നു. എൻ്റെ ലൈഫിലും എൻ്റെ കരിയറിലും ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഹൈഡ്രോടെക്കിന് സാധിച്ചു. താങ്ക് യു ഹൈഡ്രോടെക് ടീം. നല്ലൊരു ജോബാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഇനി മറ്റൊന്നും ചിന്തിക്കേണ്ട, നിങ്ങളുടെ മുന്നിലും ഹൈഡ്രോടെക്. കോഴ്സുകൾക്ക് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ല എന്നുള്ളതും ഇതിന്റെ സവിശേഷതയാണ്. കേരളത്തിൽ എവിടെയുമുള്ള വിദ്യാർത്ഥികൾക്ക് താമസിച്ച് പഠിക്കുവാനുള്ള ഫ്രീ അക്കോമഡേഷനും ഈ വിദ്യാഭ്യാസ സംരംഭം നൽകുന്നുണ്ട്. NSDC സ്കിൽ ഇന്ത്യ അഫിലിയേഷനോടുകൂടി ഓൾ ഇന്ത്യ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെയും BSSന്റെയും അംഗീകൃത യഥാർത്ഥ സർട്ടിഫൈഡ് കോഴ്സുകളാണ് ഇവിടെ ഓഫർ ചെയ്യുന്നത്. വിശദ വിവരങ്ങൾക്ക് 9544114330 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.